guys, welcome back to our channel Nature Vlog. Okay guys, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ അച്ഛൻ്റെ ഫിഷ് ടാങ്കിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഗായ്സ്, ഇതാണ് അച്ഛൻ്റെ ഫിഷ് ടാങ്ക്. അപ്പോൾ ഞാൻ ഫിഷിന് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. തീറ്റ ഇട്ട് കൊടുത്തപ്പോൾ ഫിഷൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫിഷാണ് വന്നിട്ട് ഇപ്പോൾ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഭയങ്കര അടിയാണ്. ഗൈസ്, പിന്നെ ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ അച്ഛന് ഫിഷ് ടാങ്കിലെ വാട്ടറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.